നമ്മൾ കക്കടംപൊയിലേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ചെറുതും വലുതുമായ ഒത്തിരി വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കുന്ന ഒരു അരുവി നല്ല ഭയങ്കര സൗണ്ട്, വെള്ളം ഒഴുകുന്ന സൗണ്ട് കേട്ട് ഞങ്ങൾ നിർത്തിയതാണ്. ഭയങ്കര കുത്തി ഒലിപ്പിച്ച് പോകുന്ന സൗണ്ട് കേട്ട് നിർത്തിയപ്പം മനോഹരമായൊരു നദിയിൽ മഴക്കാലം ആയതുകൊണ്ട് നല്ല കുത്തി ഒലിച്ച് പാറയിലൊക്കെ വെള്ളം തട്ടുന്നതിൻ്റെ ആ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇടയ്ക്കൊന്ന് തോരുന്നുണ്ടെങ്കിലും നല്ല മഴ തന്നെ ആയിരുന്നു. അതുകൊണ്ട് കാണാനും ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒത്തിരി നേരം ഇറങ്ങി സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. പുഴയിലോട്ട് ഇറങ്ങാനുള്ള വഴിയൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ ഒരു പാലം കണ്ടു. അപ്പോൾ പാലത്തിൻ്റെ നടുവിൽ നിന്നുള്ള കാഴ്ചകളൊന്ന് ഷൂട്ട് ചെയ്തു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്നതിൻ്റെ ആ കല്ല് തട്ടുന്നതിൻ്റെയൊക്കെ നല്ല സൗണ്ടുകളൊക്കെ കേൾക്കാം കേട്ടോ. അതുപോലെ ചെറുതും ഒത്തിരി വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മെയിനായിട്ട് ഇവിടെ പോകുന്ന വഴിക്ക് നമുക്ക് കോഴിപ്പാറ വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയും പോകുന്നുണ്ട്. ആ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളും നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. മഴയൊക്കെ വരുമ്പം കോട വന്ന് ഇറങ്ങി നല്ല വ്യൂ ആണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒത്തിരി വ്യൂ പോയിൻ്റ് ഉണ്ട്. നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങി കാണാൻ പറ്റുന്ന പോലെ തന്നെ സ്പേസൊക്കെ ഉണ്ട്. അതുപോലെ ടീ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്ക് ഞങ്ങൾക്ക് നിർത്തി ചായയൊക്കെ കുടിക്കുന്ന ഈ വ്യൂ പോയിൻറ്റ്സിലൊക്കെ എസ്കാറോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വ്യൂ പോയിൻറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു വ്യൂ പോയിൻറ്റിൽ നിന്നുള്ള കാഴ്ചകളാണ് ഞങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മൂന്നാർ കൊടൈക്കനാലൊക്കെ പോകുന്ന പോലെ റോഡിൽ വലിയ റഷില്ല. പക്ഷെ വളരെ മനോഹരമായ സ്ഥലമാണ്. പോകുന്ന വഴിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട് കേട്ടോ. കക്കടാംപോയിൽ നിങ്ങളിപ്പോൾ നോക്കിയാൽ മതി ഗൂഗിളിൽ ഇഷ്ടംപോലെ റിസോർട്ടുകൾ കാണാം. അതുപോലെ ഞങ്ങൾ സ്റ്റേ ചെയ്ത റിസോർട്ടിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ട് അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയൊന്ന് തോർന്നിട്ടുണ്ട്, നല്ല കോള് കയറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കോഴിപ്പാറ വെള്ളച്ചാട്ടം എത്തി. ഇവിടെ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. അപ്പം പിള്ളേർക്കും അഡൽസിനും പിന്നെ ക്യാമറയ്ക്കൊക്കെ സെപ്പറേറ്റ് ചാർജാണ്. റോഡ് സൈഡിൽ തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. വലിയ തിരക്കിലായിരുന്നു. അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ മാത്രമുള്ളായിരുന്നു. ഞങ്ങൾ വന്നതിന് ശേഷം 2-3 വണ്ടികളും കൂടെ വന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇങ്ങനെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇവിടുത്തെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ഹിസ്റ്ററിയാണ്. നിങ്ങൾക്ക് സൂം ചെയ്ത് നിങ്ങൾക്ക് വായിക്കേണ്ടവർക്കൊന്ന് പോസ് ചെയ്തിട്ട് സൂം ചെയ്ത് വായിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇവിടെ കാണുന്ന വന്യജീവികളുടെയും അല്ലെങ്കിൽ ചിത്രശലഭങ്ങളുടെയൊക്കെ ഒരു പേരും ഇതൊക്കെ ഈ സൈൻ ബോർഡ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളച്ചാട്ടം നല്ല കുത്തി ഒലിക്കുന്നുണ്ട്, മഴ പെയ്ത് കിടക്കുന്നുണ്ട്, തെന്നലും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേനൽക്കാലത്താണെങ്കിൽ ഈ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ വേനൽക്കാലത്ത് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങി കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യാം. മഴക്കാലത്ത് ഇറക്കത്തില്ല, നമുക്ക് സൈഡിൽ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ. പിന്നെ നല്ല തെന്നലുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അത്ര അടുത്ത് പോയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കോഴിപ്പാറ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടു നോക്കൂ. ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ തന്നെ മഴ ചാറാൻ തുടങ്ങി. കുടയെടുക്കാതെ ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും മഴ ശക്തിയായതിനു മുമ്പ് ഇവിടുന്ന് തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കോഴിപ്പാറ വെള്ളച്ചാട്ടവും കക്കടാമ്പൊയിലേക്കുള്ള യാത്രയിലുള്ള കാഴ്ചകൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വെറൈറ്റി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം നമുക്ക്. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ, താങ്ക് യു.